ഇനി നിങ്ങൾ മോര് കാച്ചുമ്പോൾ 2-3 ഇലയിട്ടാൽ അതിന്റെ രുചിയും മണവും വർദ്ധിക്കുമെന്ന് മാത്രമല്ല ദഹനശക്തി നമുക്ക് വർദ്ധിക്കാനും ഇത് വളരെ സഹായകരമാണ്. പനിക്കൂർക്കയുടെ ഇലയും തണ്ടും തീയിൽ വാട്ടി കൈവെള്ളയിൽ തിരുമ്മി നീര് നെറുകയിൽ ഒഴിക്കുന്നത് കുട്ടികളുടെ പനിക്ക് പരിഹാരമാണ്. പനിക്കൂർക്ക ഇല വാട്ടിയ നീര് ഉച്ചിയിൽ തേച്ച് കുളിച്ചാൽ പനിയും ജലദോഷവും മാറുകയും ചെയ്യും. മാത്രമല്ല പനിക്കൂർക്ക ഇലയുടെ നീരിൽ തേൻ ചേർത്ത് കഴിച്ചാലും പനി ശമിക്കും. ചെറിയ കുട്ടികളിലെ കുറുകലിനും പനിക്കും പനിക്കൂർക്ക ഇല നീര് മുലപ്പാലിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. പനിക്കൂർക്ക ഇല ഇടിച്ചു പിഴിഞ്ഞ് ഒരു വലിയ സ്പൂൺ നീരിൽ 10 ഗ്രാം കൽക്കണ്ടം പൊടിച്ച് ചേർത്ത് കൊടുത്താൽ കുട്ടികളുടെ ചുമയും നീർവീഴ്ചയും മാറുകയും ചെയ്യും. പനിക്കൂർക്ക ഇല നീര് ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര ചേർത്ത് ദിവസം 3 നേരം കഴിച്ചാൽ കുഞ്ഞുങ്ങളുടെ ഉദരരോഗത്തിനും ആശ്വാസം കിട്ടും. പനിക്കൂർക്ക ഇല വാട്ടി പിഴിഞ്ഞെടുത്ത നീര് രാസ്നാദി ചൂർണം ചാലിച്ച് നെറുകയിലിടുന്നത് ജലദോഷത്തിന് വളരെ നല്ലതാണ്.